ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ് കേട്ടോ. ചക്ക വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കാണെങ്കിലും നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരികയാണെങ്കിൽ പോലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കും കൂടെയാണ് ഈ ഒരു ചക്ക വെച്ചിട്ടുള്ള സ്നാക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, കാരണം ഇത് അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ചട്ടിയിലേക്കോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചട്ടി എടുക്കുമ്പോൾ അടിക്ക് പിടിക്കാത്ത ടൈപ്പിലുള്ള ചട്ടി തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അതുകൂടെ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനതിപ്പോൾ ഇടുന്നില്ല. അപ്പോൾ ഞാൻ മുന്തിരി മാത്രമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വരിക്കച്ചക്കയാണ് വേണ്ടത്. വരിക്കച്ചക്ക ഞാനിവിടെ ഏകദേശം ഒരു 6 ചുളയോളം എടുത്തിട്ടുണ്ട്. ഈ ഒരു ചക്ക അത്യാവശ്യം നല്ല വലിയ ചക്ക തന്നെയാണ്. അപ്പോൾ 6 ചുളയാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ എടുക്കുന്ന ചക്കയുടെ അളവിനനുസരിച്ച് നമുക്ക് ബാക്കിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ചക്ക ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, കാരണം ചക്ക പെട്ടെന്ന് അടുക്കി പിടിക്കും. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, അല്ലാതെ തന്നെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു 4-5 ഏലക്ക ഒന്ന് ചതച്ചിടുക, അതല്ലെങ്കിൽ പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനൊരു 1/2 മുറി തേങ്ങ ചിരവിയതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളതിനനുസരിച്ച് നമുക്ക് കൂട്ടാം കേട്ടോ. പിന്നെ അതുമല്ല ചക്കയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ശർക്കര ചീവിയതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. 2 അച്ച് ശർക്കരയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക്. ഇനി നമ്മൾ ഈ ഒരു ശർക്കരയും ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വയ്ക്കുക. മൂടി വെച്ച് ഈ ശർക്കര ഒന്ന് വെന്ത് വരുന്ന വരെ നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഈ കൂട്ട് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. നമുക്ക് ഏത് വെള്ളം ഉപയോഗിച്ചിട്ടും കുഴച്ചെടുക്കുക, അതിന് പ്രശ്നമൊന്നുമില്ല. നമ്മൾ ചപ്പാത്തി 2 രീതിയിൽ ഉണ്ടാക്കാറുണ്ട് എല്ലാവരും. ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് നമ്മളത് കുഴച്ചെടുക്കാറുണ്ട്. പക്ഷേ ഇത് കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും നല്ല സോഫ്റ്റ് ചപ്പാത്തി ആക്കിയിട്ട് കുഴക്കരുതെന്ന് മാത്രം. കുറച്ചൊരു കട്ടില ടൈപ്പ് തന്നെ നമുക്ക് ഇത് വേണം, എന്നാലാണ് നമ്മൾ ചെയ്തെടുക്കുന്ന പലഹാരം ആ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. മറ്റത് പെട്ടെന്ന് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ടാകും, ഭയങ്കര സോഫ്റ്റായിട്ട് നമ്മൾ ചപ്പാത്തി പരത്തി എടുക്കുന്ന സമയത്ത്. അപ്പോൾ അതൊന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തി കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കാം. അവസാനം ഞാൻ എപ്പോഴും ചപ്പാത്തി കുഴക്കുമ്പോൾ വെളിച്ചെണ്ണ ഒന്ന് കയ്യിൽ തടവിയിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിലും കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് ബോൾസ് ആക്കി എടുക്കണം. കുറച്ചൊരു വലിയ ബോൾസ് ആക്കിയിട്ട് തന്നെ എടുക്കുന്നത്. ഞാൻ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, നമ്മൾ ഭയങ്കര തിന്നായിട്ട് ഇത് പരത്തരുത്. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഓരോ ബോൾസ് വെച്ചിട്ട് പരത്തി എടുക്കണം. എന്നിട്ട് കറക്റ്റ് അളവിൽ തന്നെ നമ്മളിത് മുറിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ചപ്പാത്തി പരത്തുമ്പോൾ പല അളവിൽ തന്നെ ആയിരിക്കും കിട്ടുക. അപ്പോൾ നമ്മൾ പരത്തിയതിന് ശേഷം നമ്മുടെ ടിഫിൻ ബോക്സിൻ്റെ മൂടിയോ അതല്ലെങ്കിൽ പാത്രം ഇങ്ങനെ വെച്ചിട്ട് കത്തി വെച്ചിട്ട് കട്ട് ചെയ്യുക, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഒരേ ഷേപ്പിലായിരിക്കണം നമ്മളിത് കട്ട് ചെയ്ത് എടുക്കേണ്ടതെന്ന് മാത്രം. അപ്പോൾ ഞാനിതിവിടെ ചപ്പാത്തി പരത്തി എടുക്കുന്നുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു മൂടി വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ടിഫിൻ ബോക്സിൻ്റെയൊക്കെ മൂടി ഉണ്ടെങ്കിൽ കുറച്ച് ഷാർപ്പായിരിക്കും, അത് വെച്ചിട്ട് കട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. എന്നിട്ട് 2 ചപ്പാത്തി ഇതുപോലെ നമ്മൾ പരത്തിയെടുക്കണം. എന്നിട്ട് ഒന്നിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കുക. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി. ഫില്ലിങ് ചെയ്യുമ്പോൾ ഈ സൈഡ് ഭാഗത്തിലേക്ക് ഒരിക്കലും എത്തിക്കരുത് കേട്ടോ, കാരണം നമ്മളിത് ഒട്ടിക്കുന്ന സമയത്ത് ഈ സൈഡ് ഭാഗത്തേക്ക് നിന്നാൽ ഈ ശർക്കരയും കൂടെ ഉണ്ടാകുമ്പോൾ ഒട്ടാതെ വരുമ്പോൾ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിങ്ങനെ പൊട്ടിപ്പോരാൻ, ഉള്ളിൽ കൂടെ അങ്ങനെ പൊട്ടി പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഇത് ചെയ്യുമ്പോൾ. എന്നിട്ട് ഒന്നെങ്കിൽ നമ്മളിതുപോലെ കൈ വെച്ചിട്ട് നല്ല പോലെ പ്രസ് ചെയ്തിട്ട് കൊടുക്കാം, എന്നാലും ഇത് ഒട്ടിക്കിട്ടും. അതിൻ്റെ അറ്റം കുറച്ച് വെള്ളം വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിട്ട് നമുക്കിത് ഒട്ടിക്കിട്ടും. പക്ഷേ നമ്മളിതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഷേപ്പ് ചെയ്തിട്ടും അതുപോലെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ അത് റെഡി ആയി കിട്ടും കേട്ടോ. ഫോർക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാൻ. അതല്ലെങ്കിൽ നമ്മൾ സ്പൂണ് വെച്ചിട്ടും അതേ ഒരു ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മളൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് നമ്മളിത് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ സൈഡ് ഭാഗമൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടി വരും, ഇത്രയും കുറച്ച് നെയ്യ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ. അതല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ അധികം നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ, കുറച്ചുകൂടെ കൂടുതൽ എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം.
രണ്ട് ഭാഗവും നമ്മളിതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട് കേട്ടോ. ഇത് നല്ല പോലെ ഇതിൻ്റെ പുറം ഭാഗം നല്ല പോലെ ക്രിസ്പി ആയി വരണം, അതാണ് അതിൻ്റെ കണക്ക്. അതുപോലെ സൈഡ് ഭാഗം നല്ല പോലെ ക്രിസ്പി ആയി വരാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് ഇതാക്കേണ്ട ആവശ്യമൊന്നും വരില്ല. പക്ഷേ നമ്മൾ നേരത്തെ ചെയ്ത മെത്തേഡാണ് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ളത്. ഒരു സ്പൂൺ നെയ്യ് ഉപയോഗിച്ചിട്ടാണ് അതങ്ങനെ ചുട്ടെടുക്കുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് പുറം, അതുപോലെ ആകെ നല്ല ജ്യൂസി ആയിട്ടുള്ള ആ ഒരു മിക്സും കൂടെ വന്നിട്ട് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് ഇത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. കാരണം നമ്മുടെ ചക്കയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും ഈ ഒരു സ്നാക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. അതുപോലെ നമ്മുടെ ഗോതമ്പ് പൊടിയിലും കൂടെ ഇത് ചെയ്തെടുത്തത് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.